ഹലോ ഗൈസ്, വിസ്ഡം ടൂത്ത് റിമൂവ് ചെയ്തുകൊണ്ട് കട്ടിയുള്ളതൊന്നും കഴിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് പഴവും മുട്ടയും കൂട്ടി ചിക്കിയതാട്ടോ. അപ്പം പഴം ആദ്യം തന്നെ നല്ല രീതിയിൽ നുറുക്കി വെക്കുക, അത് നെയ്യിലിട്ട് വാട്ടുക, കുറച്ച് പഞ്ചസാരയും കൂടി ഇടണേ. കൂടെ തന്നെ ഒരു മുട്ട എന്ത് ചെയ്യുക, നല്ല രീതിയിൽ ബീറ്റ് ചെയ്തിട്ട് അതും നമ്മൾ നെയ്യിൽ ഒന്ന് വറുത്ത് വെക്കുക. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് ഒന്നും കൂടി വറുത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്, ഭയങ്കര സോഫ്റ്റാണ്, നല്ല രസമാട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ചായൻ്റെ കൂടെ കഴിക്കാൻ സൂപ്പറാട്ടോ.